back to Monjathizz gallery. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് സ്നീസിംഗ് ചലഞ്ച് പാർട്ട് 2. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സ്നീസിംഗ് ചലഞ്ച് പാർട്ട് 2 ചെയ്യാൻ. എല്ലാ വീഡിയോന്റെ താഴെ ഉണ്ടായിരുന്നു ഈ ഒരു പാർട്ട് 2 ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിന്ന് ഒരു വെറൈറ്റി ആയിട്ട് ഇവനെയും കൂട്ടിയാണ് പാർട്ട് 2 ചെയ്യാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നല്ല മഴ ഉണ്ട്, പെട്ടെന്ന് ചെയ്യാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും പറയും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ തന്നെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഞങ്ങൾ എടുത്തിട്ടുള്ളത് ഗ്രാസ് എടുത്തിട്ടുണ്ട്, പിന്നെ എടുത്തിട്ടുള്ളത് ടിഷ്യൂ ആട്ടോ. ഇത് രണ്ടും വെച്ച് ചെയ്യാനായിരുന്നു ഞങ്ങൾക്ക് റിക്വസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇത് വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതാ ആദ്യം തന്നെ ഗ്രാസ് ഞങ്ങൾ മൂക്കിലിടാൻ പോവുകയാണ്. എന്നാ പിടിച്ചോ, അടക്കിന് ഷേപ്പ് ഒന്ന് മാറ്റിട്ട് ഇട്ടാക്കിയതുകൊണ്ട് നല്ലോണം ഇത് വരും, നല്ലോണം വരും. രണ്ടേ ഇടടഞ്ഞ് എന്താക്കുക പോണ്ടല്ലോ, ഇങ്ങനെ മൊത്തായിട്ടിട്. മഴ പെയ്യല്ലോ. ഇതാവില്ലട്ടോ, എന്റെ കണ്ണെന്ന് വെള്ളം വരിക, മൂക്കൊന്ന് ഒലക്കുക. അതെനിക്കൂ ആദ്യം ഇടുന്നവർക്ക് മുട്ടായി ഉണ്ട്. ഞാൻ ഇട്ടിരിക്കുന്നു, ഒന്നിൽ നിന്ന് തോന്നുന്നത്. അതെട്ടാനെ വെറും ഡൈപ്പാണേ. ഞാൻ ഇട്ടാരാനെ ഇങ്ങോട്ടിട്ട്, ഞാൻ ഇട്ടാരാ, അല്ലെങ്കിൽ ഇന്നാലെ ഇനി ഇങ്ങോട്ടിട്ട് ഇനി തൊഴരുത്. ഞാൻ എന്നെ എന്താ മൂക്കുന്ന കൊലിക്ക. ഞാൻ ചെയ്തോളൂ, ടിഷ്യൂ ചെയ്യാനുള്ള നിർത്താണ്ടിക്ക് വരുമോ നോക്കട്ടെ. കൊരിച്ചാ പോയി പോവും. അത് അൽബ് ഇതെന്താ വല്യമ്മ വാപ്പമാര് വെള്ളിയാഴ്ച ഇടുന്ന ഓട്ടോനിട്ടേ ഇങ്ങനെ വല്ലാത്ത കടുപ്പായി ഞാൻ വിചാരിച്ചില്ല കേട്ടോ. വല്ലാത്ത കടുപ്പായി ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നാട്ടാര് പൊടിയല്ലോ പഠിച്ചോനെ. എന്റെ ഗോർമേനെ മോക്ക് തട്ടണ്ടി, അതൊന്നും പോക്കട്ടെ. ഇത് ഞങ്ങൾ നോമ്പിന് ചെയ്യാൻ പറ്റാത്ത നോമ്പായതുകൊണ്ടാട്ടോ. റിക്വസ്റ്റ് ചെയ്തപ്പോ നോമ്പിന് ഞങ്ങൾ ചെയ്യാൻ പറ്റാഞ്ഞ് നോമ്പ് കഴിഞ്ഞിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടേ. ഭയങ്കരാണല്ലോ, ഒന്നില് നിന്ന് പോവുക. എന്താ ഒന്നേ വരുന്നുള്ളൂ. ടേമലിട്ടൊരു പരിവാക്കി ഒരു ടിഷ്യൂ വെച്ചിടാം. ടിഷ്യൂ ഇതെങ്ങനെ ഇടുക, മുറിച്ചിട്ട് ചെറിയ പീസാക്കേണ്ടിയേ. എന്നാ ചുരുട്ടിട്ട് നോക്ക്. ഇതില് കുറച്ച് പൊന്തിക്ക്, കൈ പൊന്തിക്ക്. ടിഷ്യൂന്റെ ഉള്ളിൽ മൂക്കിനുള്ളിലായി പോയില്ലേ. മൂക്കിനുള്ളിൽ പറ്റി പോയി. എന്താക്കുക നടക്കണ്ട് ഷേപ്പാകട്ടെ. ഓ മൂക്കിലിടാൻ എന്ത് ഷേപ്പടോ, വെട്ടൂട്.
ഇപ്പുറത്തെ ബുക്ക് കേട്ടെ. ഒരു ബുക്ക് തന്നെ ആകുമ്പോൾ ഒരു ഫ്ലോ ഉണ്ടാവില്ല. പണ്ടൊക്കെ ഇങ്ങനെ വരലുണ്ടായി വന്നേമ്മ. അച്ഛനടുത്തൊക്കെ ഞാനതേ കിലോമീറ്റർ മാറിക്കണല്ലോ. കൊറോണ എനിക്ക് നിർത്താണ്ട് ഒരു 10 എണ്ണെങ്കിലും ഉണ്ടേനു. ഞാൻ അച്ഛൻ പിടിച്ചു ഇതായില്ല, വന്നില്ല. ഇതുവരെ തൊള്ളയിട്ടതാ. ശരിപ്പിക്കലടാ. പെരിയച്ചിക്ക് കൊരക്കാനല്ല, നച്ചിടാനാ. ആംബുലൻസ് ആയിട്ട് ഇപ്പൊ എല്ലാം വരും. ഇതാത്തുനിന്ന് ചെയ്യാണെങ്കിൽ ആകെ മൊത്തം ചീരാപ്പു തുപ്പലേക്കുണ്ടായത്. അതാരമ്മേ രണ്ടിൽ നിന്നു മാറ്റാം. അടുത്തിട്ട കണ്ണ് കൊഴിച്ചോ. ചേച്ചി ചേട്ടൻ വേറെ മൂടില്ല. അക്ക വെട്ടിക്കണം തുപ്പണം. ഇതൊരു വൃത്തിയില്ലാത്ത ചലഞ്ചായി പോട്ടോ. ചേട്ടാ ഇവിടെ നിന്ന് വരുന്നടോ ഇതൊക്കെ. ഉണ്ടാക്കുന്നതാണോ എള്ളാണോ? മഴ ഇങ്ങനെ വീഴുന്നുണ്ട് ചെറുതായിട്ട്. ഉറ്റിറ്റല്ലേ കുട്ടിയെ, നമ്മളെ നാട്ടിൽ ഉറ്റിറ്റി. ഞാൻ എന്താ പറയാ, ഞാൻ ചാറ്റൽ മഴ. ചാറ്റൊന്നുമില്ല, ഇത് ചാറ്റലല്ലേ. ഇനി ഞാൻ എന്നിട്ടെ അങ്ങോട്ട് കാരാ വന്നത്. അങ്ങോട്ട് നോക്ക്. അച്ചി ഞാൻ നോക്കി. ഒന്നാ തരിയേ. ഞാൻ ചീരാപ്പന്റെ മൂത്തൊക്കെ എടുത്തിട്ട് ഒഴിക്കുന്റെ മെതിന്റെ പോക്കിയ നല്ലോണം നന്നായി. കുയില് കുയില് ഇപ്പത്തേണ്ട അത് പറ്റ ഇത്ര കട്ടി വന്നു. അതാ പോയി അതാ പോയി അതാ വരാ അതാ പോയി അത് വരാ. കൈയെടുക്കിഞ്ഞി. ഞാനോ
ഇതില് കൈയെടുക്ക്, ഇതില് കൈയെടുക്ക്. വരുന്നില്ല, കുറച്ച് കട്ടിയില്ലട്ടെ. നല്ലോണം നന്നായി. ഇതന്നെ ഒരു 5 വട്ടം ഒന്നിച്ച് വന്നാൽ വൈകിട്ട് കൊറേ എണ്ണ ഇട്ടില്ല, എത്തില്ല. മൂക്കിലേക്ക് തുടരുതേ, എന്നെ തുടരുതേ. ഇനി എന്തൊക്കെ വലിച്ചുപിടിക്കലായിരുന്നു. ഞാനാക്കി തരാം, മുക്കിയാലാണ് അറിയാം. വരുന്നില്ലല്ലോ നേരത്തെ പറഞ്ഞ. രണ്ടെണ്ണത്തിൻ്റെ ഓവറാക്കണ്ടേ, ഓവറാക്കണ്ട. കുറച്ച് ഓവറായി. ഞാൻ ഓവറാക്ക കട്ടേതാണ്. കട്ടൊന്നും ചെയ്യൂലേ? എനിക്ക് കസാര നിലത്ത് വീട് പോവോ? ഇമ്മത് നിലത്ത് കിടന്നാ ചാച്ചിട്ടോളൂ. സ്വയം ഇടുന്നേ കൊണ്ട് പാർട്ട് 2 ഫസ്റ്റില് ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഒച്ചല്ലോ. ഞാൻ വയസ്സായില്ല, എന്റെ അതിൽ വയസ്സന്മാരായില്ല. മഴ അതിരൂക്ഷമായി വന്നുകൊണ്ടിരിക്കുകയാണ്. എടാ ലാസ്റ്റ് ആണേ വെട്ടൂട്. മഴ പെയ്യുമ്പോ നിർത്തി പോണം. ഞങ്ങള് സ്നീസിങ് ചലഞ്ച് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. മതി, അതെ മതി. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് പേര് ഈ സ്നീസിങ് ചലഞ്ച് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് അത്രയും കഷ്ടപ്പെട്ട് ഇപ്പൊ ഞങ്ങള് മഴയത്ത് ഇരുന്ന് ചെയ്യുന്നത്. എന്തായാലും സ്നീസിങ് ചലഞ്ച് 2 ആണ് ചെയ്യാൻ പറഞ്ഞത്. 2ന്റെ എന്റെ നഗരം ആള് മാറി, ചെറുതായി പോയതാണ് ഈ സംഭവം. അപ്പൊ ഞാനില്ലാണ്ട് ഈ സ്നീസിങ് ചലഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു പറയണം. എല്ലാരും പറയും സൂപ്പർ ആയിരുന്നു. എനിക്കറിയാം മഴ വരുന്നോണ്ടാട്ടോ, നല്ല മഴ ഉണ്ട്. ഞാൻ നനഞ്ഞോണ്ടിരിക്കാം. പിന്നെ മനസ്സിലായി. എടാ എന്തോ പറയാ, എനിക്കൊന്നും പറയാനല്ല. ഇവനൊരു വാതിരി പരിവായിക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അത്രയും പറയാനുള്ളൂ. ഞങ്ങൾ വീഡിയോ അങ്ങനെ അധികം കാണുന്നില്ല. സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ആ ഒരു സബ്സ്ക്രൈബേഴ്സിനനുസരിച്ചുള്ള വ്യൂസ് ഒന്നും കിട്ടുന്നില്ല. അപ്പൊ മാക്സിമം എല്ലാവരും നിങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ സപ്പോർട്ട് ചെയ്യാം. നിങ്ങളല്ലാണ്ട് വേറെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളങ്ങ് പോട്ടെ. ഈ ഓരോ ചലഞ്ച് ചെയ്യുന്ന പറയുന്ന പോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സപ്പോർട്ട് ചലഞ്ച് റിക്വസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കാം. നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ കേൾക്കല്ലോ, ഞങ്ങൾ പറഞ്ഞ നിങ്ങൾ കുഞ്ഞു കാര്യം ഒന്ന് കേട്ട് തരി. അപ്പം പിന്നെന്താ പറയാനുള്ളത്? പിന്നൊന്നും പറയാനില്ല. സാധനങ്ങളൊക്കെ കൊടുത്താ പോലെ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഒന്നുമില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണേ. ബൈ.